ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞൊന്ന് വന്നിട്ടേ ഉള്ളൂ. കുഞ്ഞുമാവ ഉറക്കമാണ്. അപ്പോൾ പൊന്നൂസ് ദേ ഇവിടെ നിൽപ്പുണ്ട്. ഒരു ഹായ് പറഞ്ഞേ ബേബി. ഹായ്. ഞങ്ങൾ ഗുഡ് മോർണിംഗ്. ഓക്കെ. അപ്പം ഞാൻ വേറൊരു സംഭവം കാണിക്കാമെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ വീട്ടിൽ നിന്ന് ഓക്കെ ഗുഡ് മോർണിംഗ് പറ. ഓക്കെ, ഞാനിന്നിപ്പോൾ രാവിലെ ചെയ്ത സ്പെഷ്യൽ അപ്പവും വീട്ടിൽ നിന്നപ്പോൾ അമ്മ കുക്ക് ചെയ്ത് കൊടുത്ത് വിട്ട ഫിഷ് ഫ്രൈയും ഉണ്ട് ആൻഡ് കറിയുമുണ്ട്, മീനിൻ്റെ കറിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് അപ്പോൾ ഞാൻ ഇന്നപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു എന്നതാ വാഴയിലയിൽ പൊതിഞ്ഞ് കൊണ്ടുവയ്ക്കുന്ന ഒരു ഫിഷ് ഫ്രൈയെ കുറിച്ചിട്ടാണ്. ഇതിപ്പോൾ അമ്മ ഇന്ന് വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ആ ഒരു വാഴയില ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത ടൈമിൽ തന്നെ ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് ഈ വാഴയില കഴിക്കുന്ന സമയത്ത്. അപ്പം ഞാനിന്ന് രാവിലെ ഉണ്ടാക്കിയ ആ ഒരു അപ്പത്തിൻ്റെ പീസും ഈ ഒരു ഫിഷിൻ്റെ ഇതിൽ നിന്ന് എടുക്കുന്ന ഒരു ചെറിയൊരു പീസും ഇങ്ങനെ എടുത്ത് ഞാനങ്ങനെ കഴിക്കുവാണ്. ഒരു പ്രത്യേക ഫീല് തന്നെയാണ് നമ്മുടെ വാഴയിലയിൽ. പ്രത്യേകിച്ച് അമ്മ എന്നാണ് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുത്തു വിട്ട ഫുഡ്. അപ്പോൾ ഇത് കഴിക്കുമ്പോഴെന്ന് പറയുന്നത് എനിക്ക് സ്കൂളിൽ പഠിച്ചിരുന്ന ആ ഒരു ടൈമാണ് ഓർമ്മ വരുന്നത്. കാരണം ഉച്ചയ്ക്ക് ചോറിന് കഴിക്കാനായിട്ട് ഇതുപോലെ ഫിഷ് ഫ്രൈ ചെയ്തതും എന്നാണ് നമ്മുടെ നീളൻ പയർ വിഴുക്ക് ചെയ്തതും വെണ്ടയ്ക്ക വിഴുക്ക്, പിന്നെ തോരൻ ഉണ്ടാവും, ഒരു 5-6 കൂട്ടം കറികൾ എന്നായാലും എൻ്റെ പാത്രത്തിലുണ്ടാവും. അത് ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ +2 വരെ പഠിച്ച സ്ഥലത്ത് ഇത് തന്നെയാണ്. അപ്പം പൊന്നൂസ് ആ ഫിഷ് മൊത്തം ഫിനിഷ് ചെയ്തു. ഇനി പക്ഷേ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ ഒരു പ്രത്യേക ടേസ്റ്റും ഫീലുമാണ്. അപ്പം ആ തിരക്കിൽ രാവിലെ തന്നെ ചെയ്ത് പപ്പ ഇപ്പോൾ കുറച്ച് മുന്നേ കൊണ്ട് തന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് പെട്ടെന്ന് ഓക്കെ ബേബി. അപ്പോൾ ബേബി ഫിഷ് കഴിച്ചോ ബേബി? അപ്പം അങ്ങനെ ആൾ ഫിഷ് കഴിക്കുവാണ്. അപ്പം അങ്ങനെ പൊന്നൂസ് ഫിഷ് കഴിക്കുവാണ്. കാക്ക അവിടെ ഇരുന്ന് കരയുന്ന കണ്ടിട്ടാണ് അത് പറയുന്നത്. ഓക്കെ ബേബി, പൊന്നൂസ് എല്ലാവർക്കും ബൈ പറഞ്ഞേ. സീ യു, ടേക്ക് കെയർ. അങ്ങോട്ട് നോക്കിയിട്ട് ടേക്ക് കെയർ പറഞ്ഞേ. ടേക്ക് കെയർ.